ഹായ് ഓൾ, വെൽക്കം ടു എൻട്രി ടെക്നിക്കൽ യൂട്യൂബ് ചാനൽ. കേരള PSC നടത്തുന്ന വിവിധ ടെക്നിക്കൽ ക്വാളിഫിക്കേഷനുകളെ അടിസ്ഥാനമാക്കിയുള്ള എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി എൻട്രി നടത്തുന്ന ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ സീരീസാണ് നമ്മൾ കാണുന്നത്. മൈസെൽഫ് വിഷ്ണു ആനന്ദ്. ഇത്തരം എക്സാമുകൾക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭാഗമാണ് ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. ഇപ്പോൾ ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ വരുന്ന എഞ്ചിനുകൾ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ വിവിധ തരം എഞ്ചിനുകളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഡിസ്കസ് ചെയ്തത്. എന്താണ് SI എഞ്ചിൻ, അതേപോലെ CI എഞ്ചിൻ, ഇനി എഞ്ചിനുമായി ബന്ധപ്പെട്ട ടേമുകൾ, എഞ്ചിൻ ടെർമിനോളജി എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മുൻ വീഡിയോകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസും കൂടെ കാണുകയാണെങ്കിൽ എഞ്ചിനുമായി ബന്ധപ്പെട്ട ടേമുകൾ, അതേപോലെ തന്നെ SI എഞ്ചിനും CI എഞ്ചിനും ഇതിൻ്റെ വർക്കിങ്ങുകൾ, അത് വർക്ക് ചെയ്യുന്ന സൈക്കിളുകൾ, അതൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് നമ്മൾ നോക്കുന്നത് 2 സ്ട്രോക്ക് എഞ്ചിൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. എന്താണ് 2 സ്ട്രോക്ക് എഞ്ചിൻ? 2 സ്ട്രോക്ക് എഞ്ചിനുമായി ബന്ധപ്പെട്ട് മുൻപ് ചോദിച്ചിട്ടുള്ള PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്നിവയാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനുകളിലേക്ക് പോകാം. ഒരു ചോദ്യം: ഹൗ ദ പോർട്സ് ആർ ഓപ്പൺഡ് ആൻഡ് ക്ലോസ്ഡ് ഇൻ എ 2 സ്ട്രോക്ക് എഞ്ചിൻ. അപ്പോൾ 2 സ്ട്രോക്ക് എഞ്ചിനുകളെ സംബന്ധിച്ച് അതിൽ വാൽവുകളില്ല. വാൽവുകൾക്ക് പകരം അതിലുപയോഗിക്കുന്നത് പോർട്ടുകളാണ്. അപ്പോൾ പോർട്ടുകൾ തുറക്കുകയും അടക്കുകയും ചെയ്യുന്നത്, ഓപ്പൺ ആവുകയും ക്ലോസ് ആവുകയും ചെയ്യുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: മൂവ്മെൻറ്റ് ഓഫ് വാൽവ്, മൂവ്മെൻറ്റ് ഓഫ് റോക്കർ ആം, മൂവ്മെൻറ്റ് ഓഫ് പിസ്റ്റൺ, മൂവ്മെൻറ്റ് ഓഫ് പിസ്റ്റൺ പിൻ. അപ്പോൾ ഇതിൽ വാൽവുകളില്ല എന്ന് പറഞ്ഞു, അപ്പോൾ ഓപ്ഷൻ A ആവില്ല അല്ലേ. ഇനി വാൽവുകളില്ല എന്ന് പറയുമ്പോൾ വാൽവിനെ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ റോക്രാം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ റോക്രാമിൻ്റെ ആവശ്യമില്ല അല്ലേ. ഇനി മൂവ്മെൻറ്റ് ഓഫ് പിസ്റ്റൺ ആൻഡ് മൂവ്മെൻറ്റ് ഓഫ് പിസ്റ്റൺ പിൻ. അപ്പോൾ പിസ്റ്റൺ പിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിസ്റ്റണെയും കണക്റ്റിംഗ് റോഡിനെയും തമ്മിൽ കണക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കമ്പോണൻ്റ് ആണ്. അപ്പോൾ പിസ്റ്റൺ പിന്നിൻ്റെ മൂവ്മെൻറ്റ് കൊണ്ടും ആവാൻ പറ്റില്ല. സോ ദ ആൻസർ ഈസ് ബൈ ദി മൂവ്മെൻറ്റ് ഓഫ് പിസ്റ്റൺ. അപ്പോൾ 2 സ്ട്രോക്ക് എഞ്ചിനുകളിൽ പോർട്ടുകൾ തുറക്കുകയും അടക്കുകയും ചെയ്യുന്നത് പിസ്റ്റണിൻ്റെ മൂവ്മെൻറ്റ് കൊണ്ടാണ്. വേർ ഈസ് ദ എയർ ഫ്യൂവൽ മിക്സ്ചർ കംപ്രസ്ഡ് ഇൻ ദി 2 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിൻ. ഒരു 2 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിനിൽ എയർ ഫ്യൂവൽ മിക്സ്ചറിനെ കംപ്രസ് ചെയ്യുന്നത് എവിടെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: ഇൻടേക്കിലാണ്, എക്സോസ്റ്റ് പോർട്ടിൽ വെച്ചാണ്, ട്രാൻസ്ഫർ പോർട്ടിൽ വെച്ചാണ്, കമ്പസ്റ്റൻ ചേംബറിൽ വെച്ചാണ്. അപ്പോൾ റൈറ്റ് ആൻസർ ഈസ് കമ്പസ്റ്റൻ ചേംബർ. അപ്പോൾ കമ്പസ്റ്റൻ ചേംബറിൽ വെച്ചാണ് എയർ ഫ്യൂവൽ മിക്സ്ചറിനെ കംപ്രസ് ചെയ്യുന്നത്. ക്രാങ്ക് കേസിൽ വെച്ച് എയർ ഫ്യൂവൽ മിക്സ്ചറിനെ പാർഷ്യലായി കംപ്രസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു 2 സ്ട്രോക്ക് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമാണ് ഇപ്പോൾ പോർട്ടുകൾ തുറക്കുകയും അടക്കുകയും ചെയ്യുന്നതിനെ പറ്റി, ഇപ്പോൾ പിസ്റ്റൺ മുകളിലേക്കാണ് മൂവ് ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ ഏത് പോർട്ടാണ് തുറയുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്കൊരു ബേസിക് ആയിട്ടുള്ള ഐഡിയ ഉണ്ടായിരിക്കണം. അപ്പോൾ എന്താണ് ഒരു 2 സ്ട്രോക്ക് എഞ്ചിൻ, എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ, സവിശേഷതകൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നീ കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. സോ നമുക്ക് ഒരു 2 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിൻ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 2 സ്ട്രോക്ക് എഞ്ചിൻ ഡിഫേഴ്സ് ഫ്രം 4 സ്ട്രോക്ക് എഞ്ചിൻ ഇൻ ദി ഫോളോയിങ് വേസ്. ഇപ്പോൾ 4 സ്ട്രോക്ക് എഞ്ചിൻ, SI എഞ്ചിൻ ആൻഡ് CI എഞ്ചിൻ, പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിൻ്റെയും വർക്കിങ്ങൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ അത്തരം കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ആ വീഡിയോസും കൂടെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു 4 സ്ട്രോക്ക് എഞ്ചിനും 2 സ്ട്രോക്ക് എഞ്ചിനും തമ്മിൽ പ്രധാനമായുള്ള വ്യത്യാസം: ഒന്ന്, ദ സൈക്കിൾ ഈസ് കംപ്ലീറ്റഡ് ഇൻ 2 സ്ട്രോക്സ് ഇൻസ്റ്റെഡ് ഓഫ് 4. അപ്പോൾ ഒരു 4 സ്ട്രോക്ക് എഞ്ചിനെ സംബന്ധിച്ച് അതിൻ്റെ സൈക്കിൾ ഓഫ് ഓപ്പറേഷൻ, 1 സൈക്കിൾ ഓഫ് ഓപ്പറേഷൻ കംപ്ലീറ്റ് ആകുന്നത് 4 സ്ട്രോക്കുകളിലാണ്. പക്ഷേ ഒരു 2 സ്ട്രോക്ക് എഞ്ചിനെ സംബന്ധിച്ച്, അതിൻ്റെ പേരിൽ തന്നെ ഉണ്ടല്ലേ 2 സ്ട്രോക്ക് എഞ്ചിൻ എന്നാണ്.
അപ്പോൾ അതിൻ്റെ 1 സൈക്കിൾ ഓഫ് ഓപ്പറേഷൻ കംപ്ലീറ്റ് ആകുന്നത് 2 സ്ട്രോക്കുകളിലൂടെയാണ്. 2 സ്ട്രോക്കുകൾ കഴിയുമ്പോൾ അതിൻ്റെ 1 സൈക്കിൾ ഓഫ് ഓപ്പറേഷൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ സക്ഷൻ, കംപ്രഷൻ, പവർ ജനറേഷൻ ആൻഡ് എക്സോസ്റ്റ്, ഈ 4 കാര്യങ്ങൾ 2 സ്ട്രോക്കുകളിലായി നടക്കണം. അപ്പോൾ ഒരു സ്ട്രോക്കിൽ 2 കാര്യങ്ങൾ നടക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഒരു 4 സ്ട്രോക്ക് എഞ്ചിനെ സംബന്ധിച്ച് സക്ഷൻ, കംപ്രഷൻ, പവർ ജനറേഷൻ ആൻഡ് എക്സോസ്റ്റ്, ഈ 4 കാര്യങ്ങൾ നടക്കുന്നത് സെപ്പറേറ്റ് സ്ട്രോക്കുകളിലാണ്. അടുത്ത ഡിഫറൻസ് എന്ന് പറയുന്നത് ഇറ്റ് ഫയേഴ്സ് എവറി ടൈം ദ പിസ്റ്റൺ റീച്ചസ് ദി ടോപ്പ് ഓഫ് ഇറ്റ് സ്ട്രോക്ക്. അപ്പോൾ എപ്പോൾ പിസ്റ്റൺ TDCയിൽ എത്തിയാലും ഒരു സ്പാർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, 2 സ്ട്രോക്ക് എഞ്ചിനിൽ അപ്പോൾ ഒരു സ്ട്രോക്ക് താഴേക്കുള്ള പിസ്റ്റൻ്റെ മൂവ്മെൻ്റ് ആണ്, ഫ്രം TDC ടു BDC ആണ്. അടുത്ത മൂവ്മെൻറ്റ് BDC ടു TDC ആണ്. അപ്പോൾ പിസ്റ്റൺ എപ്പോഴാണോ TDCയിൽ എത്തുന്നത് അപ്പോഴൊക്കെ അവിടെ സ്പാർക്ക് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് ഇറ്റ് ഹാസ് നോ വാൽവ്സ്. ഇതിന് വാൽവുകളൊന്നും തന്നെ ഇല്ല. അതിന് പകരം ഇവിടെ ഉപയോഗിക്കുന്നത് പോർട്ടുകളാണ്. ഇവിടെ ഒരു 2 സ്ട്രോക്ക് എഞ്ചിനിലെ പിസ്റ്റണിൻ്റെ 2 സ്ട്രോക്കുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് കാണിച്ചിരിക്കുന്നത് ഡൗൺവേർഡ് സ്ട്രോക്കാണ്, താഴേക്ക് പിസ്റ്റൺ മൂവ് ചെയ്യുന്നതായിട്ടാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത് കാണിച്ചിരിക്കുന്നത് അപ്വേർഡ് സ്ട്രോക്കാണ്, പിസ്റ്റൺ മുകളിലേക്ക് മൂവ് ചെയ്യുന്നതായാണ് കാണിച്ചിരിക്കുന്നത്. ഇനി നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ആ ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ വി ക്യാൻ സീ ദർ ഇസ് എ ഇൻലെറ്റ് പോർട്ട്, അല്ലേ? ഒരു ഇൻലെറ്റ് പോർട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ആ ഇൻലെറ്റ് പോർട്ട് വഴി എയർ ഫ്യൂൽ മിക്സറാണ് വരിക, പക്ഷെ അത് വരുന്നത് ക്രാങ്ക് കേസിനുള്ളിലേക്കാണ്, അല്ലാതെ കമ്പസ്റ്റൻ ചേംബറിലേക്കല്ല. ഇനി യു ക്യാൻ സീ ആൻ എക്സോസ്റ്റ് പോർട്ട് ദർ, ഒരു എക്സോസ്റ്റ് പോർട്ട് അവിടെയുണ്ട്. അപ്പോൾ എക്സോസ്റ്റ് പോർട്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കത്തിക്കഴിഞ്ഞ ഗ്യാസുകളെ പുറത്തേക്ക് കളയാൻ വേണ്ടിയുള്ളതാണ്. ഇനി മൂന്നാമതായി ദർ ഇസ് എ ട്രാൻസ്ഫർ പോർട്ട് വിച്ച് കണക്ട്സ് ദി ക്രാങ്ക് കേസ് വിത്ത് ദി കമ്പസ്റ്റൻ ചേംബർ. ക്രാങ്ക് കേസും കമ്പസ്റ്റൻ ചേംബറും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു ട്രാൻസ്ഫർ പോർട്ട് ഉപയോഗിച്ചാണ്. ഇനി നമ്മൾ ഒന്നാമത്തെ ഫിഗറിൽ നോക്കുകയാണ് എങ്കിൽ അവിടെ ആ ഇൻടേക്ക് പോർട്ട് അത് അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിസ്റ്റൺ അതിന് മുൻപിൽ വന്നതുകൊണ്ടാണ് അത് അടഞ്ഞിരിക്കുന്നത്. അറ്റ് ദ സെയിം ടൈം എക്സോസ്റ്റ് പോർട്ടും ട്രാൻസ്ഫർ പോർട്ടും അവിടെ തുറന്നിരിക്കുകയാണ്, കാരണം പിസ്റ്റൺ അതിൻ്റെ മുന്നിൽ നിന്നും മാറിയാണ് നിൽക്കുന്നത്. ഇനി രണ്ടാമത്തെ ഫിഗറിൽ നോക്കിക്കഴിഞ്ഞാൽ യു ക്യാൻ സീ ദാറ്റ് ദ എക്സോസ്റ്റ് പോർട്ട് അത് അടഞ്ഞിരിക്കുകയാണ്, കാരണം എന്താണ്, പിസ്റ്റൺ അതിൻ്റെ മുൻവശത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പറയാം ഇവിടെ ഈ പോർട്ടുകളെ തുറക്കുകയും അടക്കുകയും ചെയ്യുന്നത് പിസ്റ്റണിൻ്റെ മൂവ്മെൻ്റ് ആണ്. അപ്പോൾ പിസ്റ്റൺ ആ പോർട്ടിൻ്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ അത് അടഞ്ഞിരിക്കുകയാണ്, അതിനെ അൺകവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുൻപിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അത് തുറന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ബേസിക് ആയിട്ട് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം, ഈ സ്ട്രോക്കിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇപ്പോൾ ഇവിടെ നമുക്ക് സക്ഷനെന്നോ കംപ്രഷനെന്നോ ഒന്നും പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല, കാരണം 2 കാര്യങ്ങളാണ് ഒരു സ്ട്രോക്കിൽ സംഭവിക്കുന്നത്. സോ വി ക്യാൻ സേ അപ്വേർഡ് സ്ട്രോക്ക് ആൻഡ് ഡൗൺവേർഡ് സ്ട്രോക്ക്. ഇപ്പോൾ ഒന്നാമതായി നമ്മൾ നോക്കുന്നത് അപ്വേർഡ് സ്ട്രോക്ക്, പിസ്റ്റൺ മുകളിലേക്ക് ചലിക്കുന്നു. സോ ഡ്യൂറിങ് അപ്വേർഡ് മൂവ്മെൻറ്റ് ഓഫ് ദി പിസ്റ്റൺ ഫ്രം BDC ടു TDC, അപ്വേർഡ് സ്ട്രോക്കാണ്, പിസ്റ്റൺ BDCയിൽ നിന്ന് TDCയിലേക്ക് പിസ്റ്റൺ മുകളിലേക്കാണ് ചലിക്കുന്നത്. ബോത്ത് ട്രാൻസ്ഫർ ആൻഡ് എക്സോസ്റ്റ് പോർട്ട്സ് ആർ കവേർഡ് ബൈ ദി പിസ്റ്റൺ. അപ്പോൾ അങ്ങനെ പിസ്റ്റൺ മുകളിലേക്ക് ചലിച്ചപ്പോൾ ട്രാൻസ്ഫർ പോർട്ടും എക്സോസ്റ്റ് പോർട്ടും അടഞ്ഞിരിക്കുകയാണ്. The petrol air mixture which is already transferred into the engine cylinder is compressed by the moving piston. അപ്പോൾ മുൻപ് അല്ലെങ്കിൽ ഇതിന് മുൻപുള്ള സ്ട്രോക്കിൽ ഡൗൺവേർഡ് സ്ട്രോക്കിൻ്റെ സമയത്ത് പിസ്റ്റണിന് മുകളിലേക്ക്, അതായത് കമ്പസ്റ്റൻ ചേംബറിലേക്ക് വന്ന എയർ ഫ്യൂവൽ മിക്സ്ചർ, അതിനെ പിസ്റ്റൻ്റെ മുകളിലേക്കുള്ള മൂവ്മെൻറ്റ് കാരണം കംപ്രഷൻ സംഭവിക്കുന്നു. Thus, the pressure and temperature of the charge increases. ഇപ്പോൾ പിസ്റ്റൺ മുകളിലേക്ക് മൂവ് ചെയ്യുമ്പോൾ ആ കമ്പസ്റ്റൻ ചേംബറിലുള്ള എയർ ഫ്യൂവൽ മിക്സിനെ കംപ്രസ് ചെയ്യുന്നു, അതിൻ്റെ പ്രഷറും ടെമ്പറേച്ചറും ഇൻക്രീസ് ചെയ്യുന്നു. ദിസ് കംപ്രഷൻ പ്രോസസ് ഈസ് കണ്ടിന്യൂഡ് അൺടിൽ ദ പിസ്റ്റൺ റീച്ചസ് TDC. പിസ്റ്റൺ TDCയിൽ എത്തുന്നത് വരെ
ആ കംപ്രഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വി ക്യാൻ സേ കംപ്രഷൻ എന്ന് പറയുന്ന ഓപ്പറേഷൻ നടക്കുന്നത് പിസ്റ്റൻ്റെ മുകളിലേക്കുള്ള മൂവ്മെൻറ്റിലാണ്. അറ്റ് ദ സെയിം ടൈം ദ ഇൻലെറ്റ് പോർട്ട് ഈസ് അൺകവേർഡ്. ഈ ഇൻലെറ്റ് പോർട്ട് തുറന്നാണ് ഇരിക്കുന്നത്, കാരണം അതിന് മുൻപിൽ ഇപ്പോൾ പിസ്റ്റൺ ഇല്ല അല്ലേ. സോ ദ ഇൻലെറ്റ് പോർട്ട് തുറന്നിരിക്കുന്നു, ഈസ് അൺകവേർഡ് ബൈ ദി മൂവിങ് പിസ്റ്റൺ ആൻഡ് ദ ഫ്രഷ് പെട്രോൾ എയർ മിക്സ്ചർ എൻറ്റേഴ്സ് ദി ക്രാങ്കേസ് ത്രൂ ദി ഇൻലെറ്റ് പോർട്ട്. അപ്പോൾ എയർ ഫ്യൂവൽ മിക്സ്ചർ, കാർബറേറ്ററിൽ നിന്നുള്ള എയർ ഫ്യൂവൽ മിക്സ്ചർ അത് വരുന്നത് ക്രാങ്ക് കേസിലേക്കാണ്. എയർ ഫ്യൂവൽ മിക്സ്ചർ ക്രാങ്ക് കേസിലേക്ക് എൻ്റർ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ സക്ഷൻ എന്ന് പറഞ്ഞ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ കംപ്രഷൻ എന്ന് പറഞ്ഞ കാര്യവും നടന്നിട്ടുണ്ട്. അപ്പോൾ സക്ഷൻ നടന്നത് ക്രാങ്ക് കേസിലേക്കാണ്, എയർ ഫ്യൂവൽ മിക്സ്ചർ വന്നത് ക്രാങ്ക് കേസിലേക്കാണ്. വി ക്യാൻ സേ suction and compression operations are carried out at the upward movement of the piston. PDCയിൽ നിന്നും TDCയിലേക്കുള്ള മൂവ്മെൻറ്റിൽ അപ്വേർഡ് സ്ട്രോക്കിൽ 2 ഓപ്പറേഷനുകൾ നടന്നതായി നമ്മൾ കണ്ടു. നെക്സ്റ്റ് ഡൗൺവേർഡ് സ്ട്രോക്കിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. അപ്പോൾ പിസ്റ്റൺ നേരത്തെ അപ്വേർഡ് സ്ട്രോക്കിൽ മുകളിലേക്ക് മൂവ് ചെയ്തപ്പോൾ എയർ ഫ്യൂവൽ മിക്സ്ചറിനെ കംപ്രസ് ചെയ്തു അതിന് മുകളിലുള്ള. After the piston reaches TDC, the compressed petrol air mixture is ignited by a spark plug. അപ്പോൾ പിസ്റ്റൺ TDCയിൽ എത്തുമ്പോൾ ഒരു സ്പാർക്ക് പ്ലഗ് ഉപയോഗിച്ച് ഒരു സ്പാർക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ എയർ ഫ്യൂവൽ മിക്സ്ചറിനെ അത് ബേൺ ചെയ്യിക്കുന്നു. The admission of fresh charge into the crankcase continues till the piston reaches TDC. പിസ്റ്റൺ TDC എത്തുന്നത് വരെ ഇൻടേക്ക് പോർട്ട് തുറന്നാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ക്രാങ്ക് കേസിലേക്ക് എയർ ഫ്യൂവൽ മിക്സ്ചർ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പിസ്റ്റൺ TDCയിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ പിസ്റ്റൺ TDCയിലെത്തി അവിടെ നമ്മളൊരു സ്പാർക്ക് പ്ലഗ് ഉപയോഗിച്ച് ആ എയർ ഫ്യൂവൽ മിക്സ്ചറിനെ ബേൺ ചെയ്യിച്ചു. ദ ഇഗ്നൈറ്റഡ് ഗ്യാസ് എക്സ്പാൻഡ്. അപ്പോൾ ആ ഗ്യാസിലേക്ക് ഒരു സ്പാർക്ക് കൊടുത്തു, അത് ബേൺ ചെയ്തു, അതിൻ്റെ ഫലമായി അതിൻ്റെ വോളിയം കൂടി, ആ ഗ്യാസുകൾ എക്സ്പാൻഡ് ചെയ്തു. Due to that expansion, the piston is forced to move downwards. പിസ്റ്റനെ ആ പ്രഷർ കാരണം അത് താഴേക്ക് തള്ളി. അപ്പോൾ അവിടെ പവർ ജനറേഷൻ നടന്നു. Thus useful work is obtained. When the piston moves down, the petrol air mixture is partially compressed in the crankcase. അപ്പോൾ പിസ്റ്റൻ്റെ താഴേക്കുള്ള ചലനം കാരണം ക്രാങ്ക് കേസിലേക്ക് നേരത്തെ വന്ന എയർ ഫ്യൂവൽ മിക്സ്ചർ അത് പാർഷ്യലി കംപ്രസ്ഡ് ആകുന്നു. ദസ് ദ കംപ്രഷൻ ഈസ് നോൺ ആസ് ക്രാങ്ക് കേസ് കംപ്രഷൻ. അങ്ങനെ ക്രാങ്ക് കേസിലുള്ള എയർ ഫ്യൂവൽ മിക്സ്ചറിനെ പിസ്റ്റണിൻ്റെ TDCയിൽ നിന്നും BDCയിലേക്കുള്ള മൂവ്മെൻറ്റ് കാരണം സംഭവിക്കുന്ന കംപ്രഷനെ പറയുന്ന പേരാണ് ക്രാങ്ക് കേസ് കംപ്രഷൻ. ഓൾമോസ്റ്റ് അറ്റ് ദി എൻഡ് ഓഫ് എക്സ്പാൻഷൻ ദ എക്സോസ്റ്റ് പോർട്ട് ഈസ് അൺകവേർഡ്. അപ്പോൾ അവിടെ പിസ്റ്റൻ്റെ താഴേക്കുള്ള ചലനം കാരണം എക്സോസ്റ്റ് പോർട്ട് അൺകവേർഡായി അല്ലെങ്കിൽ തുറന്നു അല്ലേ. അപ്പോൾ എക്സോസ്റ്റ് പോർട്ടിൻ്റെ മുൻപിൽ നിന്നും പിസ്റ്റൺ മാറി, അപ്പോൾ അവിടെ ആ പോർട്ട് ഓപ്പണായി. ആൻഡ് ദ കമ്പസ്റ്റൻ പ്രോഡക്ട്സ് എസ്കേപ്പ് ടു ദി അറ്റ്മോസ്ഫിയർ. അപ്പോൾ അതുവഴി കത്തിക്കഴിഞ്ഞ ഗ്യാസുകൾ പുറത്തേക്ക് പോയി എക്സോസ്റ്റ് പോർട്ട് വഴി. ഇമ്മീഡിയറ്റ്ലി ദ ട്രാൻസ്ഫർ പോർട്ട് ഈസ് ഓൾസോ അൺകവേർഡ്. അപ്പോൾ എക്സോസ്റ്റ് പോർട്ട് തുറന്നു കഴിയുമ്പോൾ ട്രാൻസ്ഫർ പോർട്ടും തുറക്കപ്പെടും. അപ്പോൾ ട്രാൻസ്ഫർ പോർട്ട് നമ്മൾ പറഞ്ഞു ക്രാങ്ക് കേസിനെയും കമ്പസ്റ്റൻ ചേമ്പറിനെയും തമ്മിലാണ് കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ദ ഫ്രഷ് എയർ ഫ്യൂവൽ മിക്സ്ചർ ഇൻ ദി ക്രാങ്ക് കേസ് എൻറ്റേഴ്സ് ദി സിലിണ്ടർ ത്രൂ ദി ട്രാൻസ്ഫർ പോർട്ട്. അപ്പോൾ പിസ്റ്റൻ്റെ താഴേക്കുള്ള മൂവ്മെൻറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത് അവിടെ സ്പാർക്ക് കൊടുത്ത ഫ്യൂവൽ ബേൺ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ പവർ ജനറേറ്റ് ചെയ്തു. ഇനി എക്സോസ്റ്റ് പോർട്ട് ഓപ്പൺ ആയി എയർ ഫ്യൂവൽ മിക്സ്ചർ പുറത്തേക്ക് പോയി. അപ്പോൾ പവർ സ്ട്രോക്ക് അല്ലെങ്കിൽ പവർ ജനറേഷനും നടന്നു, എക്സോസ്റ്റും നടന്നു. ഇനി അതിൻ്റെ കൂടെ ട്രാൻസ്ഫർ പോർട്ട് വഴി ക്രാങ്ക് കേസിൽ നിന്നുള്ള എയർ ഫ്യൂവൽ മിക്സ്ചർ കമ്പസ്റ്റൻ ചേമ്പറിലേക്ക് എത്തുകയും ചെയ്തു. ഈ 2 സ്ട്രോക്കുകൾ, അപ്പോൾ ഓരോ സ്ട്രോക്കിലും ക്രാങ്ക് ഷാഫ്റ്റ് 180 ഡിഗ്രിയാണ് റൊട്ടേറ്റ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ 2 സ്ട്രോക്ക് കഴിയുമ്പോൾ നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ 1 റെവല്യൂഷൻ അല്ലെങ്കിൽ 360 ഡിഗ്രി ഓഫ് റൊട്ടേഷൻ ആണ് ഔട്ട്പുട്ട് കിട്ടുന്നത്.
ഈ ഒരു കാര്യം കൊണ്ട് നമുക്ക് പറയാം, ഇവിടെ ഓരോ സ്പാർക്ക് കൊടുക്കുമ്പോഴും അത് ഒരു റെവല്യൂഷൻ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ നമുക്ക് തരും. അല്ലെങ്കിൽ ഒരു സൈക്കിൾ ഓഫ് ഓപ്പറേഷൻ കഴിയുമ്പോൾ നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ 1 റെവല്യൂഷൻ കിട്ടുന്നു. ഇനി ഓരോ സ്പാർക്കും ഒരു കംപ്ലീറ്റ് റെവല്യൂഷന് കാരണമാകുന്നു. അടുത്ത ചോദ്യം, 2-stroke engines are used more frequently in two-wheelers due to which of the following reason? 2-stroke എഞ്ചിനുകൾ കൂടുതലായി വ്യാപകമായി കാണുന്നത് 2-വീലറുകളിലാണ്. അപ്പോൾ അത് താഴെ പറയുന്നതിൽ എന്ത് കാരണം കൊണ്ടാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസ് തന്നിരിക്കുന്നു. എക്സോസ്റ്റ് ഈസ് ലെസ്, എക്സോസ്റ്റ് കുറവാണ്. അടുത്ത ഓപ്ഷൻ തന്നിരിക്കുന്നു. ഹൈ തെർമൽ എഫിഷ്യൻസി കൂടുതലാണ്. ഇനി അടുത്തൊരു ഓപ്ഷൻ തന്നിരിക്കുന്നു. ഹയർ പവർ ടു വെയിറ്റ് റേഷ്യോ. ഇനി അടുത്തത് തന്നിരിക്കുന്നു. ലെസ് ഫ്രിക്ഷൻ. ഇപ്പോൾ ഇതിൽ ഏതാണ് അല്ലെങ്കിൽ ഏത് കാരണം കൊണ്ടാണ് 2-വീലറുകളിൽ 2-സ്ട്രോക്ക് എഞ്ചിനുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്? അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ തന്നിരിക്കുന്നത് എക്സോസ്റ്റ് ഈസ് ലെസ് എന്നാണ്. പക്ഷേ നമ്മൾ 2-സ്ട്രോക്ക് എഞ്ചിനുകൾ കണ്ടിട്ടുണ്ട്, അവയ്ക്ക് എക്സോസ്റ്റ് അല്ലെങ്കിൽ പുക കൂടുതലാണ്. അപ്പോൾ അതല്ല ഉത്തരം, അല്ലേ? ഇനി തെർമൽ എഫിഷ്യൻസി 4-സ്ട്രോക്ക് എഞ്ചിനുകൾക്കാണ് കൂടുതൽ, അപ്പോൾ അതുമല്ല. ഇനി ഫ്രിക്ഷൻ അത് കുറവാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സോ ദ ആൻസർ ഈസ് പവർ ടു വെയിറ്റ് റേഷ്യോ. അപ്പോൾ 2-സ്ട്രോക്ക് എഞ്ചിനുകൾക്ക് അതിന് പവർ ടു വെയിറ്റ് റേഷ്യോ കൂടുതലാണ് വെൻ കമ്പയർഡ് ടു 4-സ്ട്രോക്ക് എഞ്ചിൻസ്. അടുത്ത ചോദ്യം, വിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഈസ് ഇൻകറക്റ്റ് regarding a 4-stroke engine as compared to a 2-stroke engine? അപ്പോൾ ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. റിഗാർഡിങ് എ 4-stroke engine ആസ് കമ്പയർഡ് ടു എ 2-stroke engine. 2-stroke എഞ്ചിനെ കമ്പയർ ചെയ്യുമ്പോൾ 4-stroke എഞ്ചിനെ സംബന്ധിച്ച് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്ന്. അപ്പോൾ അവിടെ ഓപ്ഷൻസ് തന്നിരിക്കുന്നു. ഇറ്റ് റിക്വയർസ് ഹെവിയർ ഫൗണ്ടേഷൻ, ഇറ്റ് ക്യാൻ be easily started, more cooling time is available, it occupies greater space. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് 4-സ്ട്രോക്ക് എഞ്ചിനെ സംബന്ധിച്ച് തെറ്റേതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ള കാര്യം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, അല്ലേ? സോ ഇറ്റ് റിക്വയർസ് ഹെവിയർ ഫൗണ്ടേഷൻ. അപ്പോൾ ഇത് 4-സ്ട്രോക്ക് എഞ്ചിനാണ് 2-സ്ട്രോക്ക് എഞ്ചിനേക്കാൾ ഹെവിയർ ഫൗണ്ടേഷൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അത് ശരിയായിട്ടുള്ള ഉത്തരമാണ്, അല്ലേ? ഇറ്റ് ക്യാൻ ബി ഈസിലി സ്റ്റാർട്ടഡ്, ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമോ? നമുക്ക് നോക്കാം. ഇനി മോർ കൂളിംഗ് ടൈം ഈസ് അവൈലബിൾ. അപ്പോൾ അത് 4-സ്ട്രോക്ക് എഞ്ചിനെ സംബന്ധിച്ച് ശരിയായ കാര്യമാണ്. ഇനി അടുത്ത ഓപ്ഷൻ തന്നിരിക്കുന്നത് ഇറ്റ് ഒക്യുപ്പൈസ് ഗ്രേറ്റർ സ്പേസ്. അപ്പോൾ 4-സ്ട്രോക്ക് എഞ്ചിൻ 2-സ്ട്രോക്ക് എഞ്ചിനെ കമ്പയർ ചെയ്യുമ്പോൾ വലുതാണ്, കാരണം അതിന് ലൂബ്രിക്കേഷൻ സിസ്റ്റം ഒക്കെ ആവശ്യമുണ്ട്, അല്ലേ? അപ്പോൾ അതിന് കൂടുതൽ സ്ഥലം ആവശ്യമുണ്ട്. സോ ദ ആൻസർ ഈസ് ഇറ്റ് ക്യാൻ ബി ഈസിലി സ്റ്റാർട്ടഡ്. അപ്പോൾ 4-സ്ട്രോക്ക് എഞ്ചിനെ എളുപ്പത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കില്ല. ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് ചോദിച്ചിരിക്കുന്നത്. വെൻ കമ്പയർഡ് ടു എ 2-സ്ട്രോക്ക് എഞ്ചിൻ, 2-സ്ട്രോക്ക് എഞ്ചിനെയാണ് ആസ് കമ്പയർഡ് ടു 4-സ്ട്രോക്ക് എഞ്ചിൻ എളുപ്പത്തിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു ചോദ്യം, എ 2-സ്ട്രോക്ക് എഞ്ചിൻ ഹാസ് എ സ്പീഡ് ഓഫ് 750 RPM. 750 RPM ആണ് ഒരു 2-സ്ട്രോക്ക് എഞ്ചിൻ വർക്ക് ചെയ്യുന്ന സ്പീഡ്. എ 4-സ്ട്രോക്ക് എഞ്ചിൻ ഹാവിങ് ആൻ ഐഡൻറ്റിക്കൽ സിലിണ്ടർ സൈസ്, സെയിം സൈസുള്ള സിലിണ്ടർ ഉള്ള ഒരു 4-സ്ട്രോക്ക് എഞ്ചിൻ, അത് ഇറ്റ് ഈസ് റണ്ണിങ് അറ്റ് 1500 RPM. അങ്ങനെയാണ് എങ്കിൽ ദ തിയററ്റിക്കൽ ഔട്ട്പുട്ട് ഓഫ് ദി 2-സ്ട്രോക്ക് എഞ്ചിൻ വിൽ ബി. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ട്വൈസ് ദാറ്റ് ഓഫ് 4-സ്ട്രോക്ക് എഞ്ചിൻ, 4-സ്ട്രോക്ക് എഞ്ചിൻ്റെ ഔട്ട്പുട്ടിനേക്കാൾ ഇരട്ടിയായിരിക്കും. ഹാഫ് ദാറ്റ് ഓഫ് 4-സ്ട്രോക്ക് എഞ്ചിൻ, 4-സ്ട്രോക്ക് എഞ്ചിൻ്റെ ഔട്ട്പുട്ടിൻ്റെ പകുതി ആയിരിക്കും. ഇനി അടുത്തത് ദ സെയിം ആസ് ദാറ്റ് ഓഫ് 4-സ്ട്രോക്ക് എഞ്ചിൻ, 4-സ്ട്രോക്ക് എഞ്ചിന് സെയിം ആയിരിക്കും, സിമിലർ ആയിരിക്കും. ഡിപ്പെൻഡ് അപ്പോൺ വെദർ ഇറ്റ് ഈസ് CI ഓർ SI എഞ്ചിൻ. CI എഞ്ചിനാണോ SI എഞ്ചിനാണോ, കംപ്രഷൻ ഇഗ്നീഷൻ എഞ്ചിനാണോ, സ്പാർക്ക് ഇഗ്നീഷൻ എഞ്ചിനാണോ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും എന്നിങ്ങനെയാണ് ഓപ്ഷനുകൾ തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത്, അപ്പോൾ നമുക്ക് ഇവിടെ അറിയേണ്ടത് ഒരു ചെറിയൊരു റിലേഷനാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ബോത്ത് ദ എഞ്ചിൻസ് ഹാവ് ഐഡൻറ്റിക്കൽ സിലിണ്ടർ സൈസ്.
ഒരേ സിലിണ്ടറാണ്, ഒരേ അളവിലുള്ള സിലിണ്ടറാണ് രണ്ട് എഞ്ചിനുകൾക്കും ഉള്ളത്. ഇനി 2 സ്ട്രോക്ക് എഞ്ചിൻ, അതിന് ഒരു സ്പാർക്ക് കൊടുക്കുമ്പോൾ അത് ഒറ്റ റെവല്യൂഷൻ ഓഫ് ക്രാങ്ക് ഷാഫ്റ്റാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരു സൈക്കിൾ ഓഫ് ഓപ്പറേഷനിൽ ഒരു റെവല്യൂഷനെ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇനി 4 സ്ട്രോക്ക് എഞ്ചിനെ സംബന്ധിച്ച് ഒരു സൈക്കിൾ ഓഫ് ഓപ്പറേഷൻ അല്ലെങ്കിൽ ഒരു സ്പാർക്ക് കൊടുക്കുന്നതിൽ നിന്നും നമുക്ക് 2 റെവല്യൂഷൻ ഓഫ് ക്രാങ്ക് ഷാഫ്റ്റ് കിട്ടുന്നുണ്ട് അല്ലേ? അങ്ങനെയാണ് എങ്കിൽ ദ റൈറ്റ് ആൻസർ ഈസ് the same as that of 4-stroke engine. The theoretical output of the 2-stroke engine will be the same as that of 4-stroke engine. ഒരേ സിലിണ്ടർ സൈസ് ആണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ഉത്തരം വരുന്നത്. അപ്പോൾ അവിടെ 4-stroke എഞ്ചിൻ വർക്ക് ചെയ്യുന്നതിൻ്റെ പകുതി സ്പീഡാണ് നമ്മുടെ 2-stroke എഞ്ചിന് കിട്ടിയിരിക്കുന്നത്. പക്ഷേ രണ്ടിലും ജനറേറ്റ് ചെയ്യുന്ന പവർ അത് സിമിലർ ആണ്. കാരണം 4-സ്ട്രോക്ക് എഞ്ചിനെ സംബന്ധിച്ച് ഒരു സൈക്കിളിൽ 2 റൊട്ടേഷൻ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നു. എന്നാൽ 2-സ്ട്രോക്ക് എഞ്ചിനെ സംബന്ധിച്ച് ഒറ്റ റെവല്യൂഷനാണ് ഒരു സൈക്കിളിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അടുത്തൊരു ചോദ്യം, ദ 2-സ്ട്രോക്ക് സൈക്കിൾ എഞ്ചിൻ ഹാസ്, ഇപ്പോൾ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്, 1 സക്ഷൻ വാൽവ് ആൻഡ് 1 എക്സോസ്റ്റ് വാൽവ് ഓപ്പറേറ്റഡ് ബൈ 1 ക്യാം. ഒരു സക്ഷൻ വാൽവ് ഉണ്ട്, അതേപോലെ ഒരു എക്സോസ്റ്റ് വാൽവ് ഉണ്ട്. അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഒറ്റ ക്യാം ഉപയോഗിച്ച് എന്നാണ് പറയുന്നത്. ഓപ്ഷൻ ബി, 1 സക്ഷൻ വാൽവ് ആൻഡ് 1 എക്സോസ്റ്റ് വാൽവ് ഓപ്പറേറ്റഡ് ബൈ 2 ക്യാംസ്. 2 ക്യാമുകൾ ഉപയോഗിച്ച് ഒരു സക്ഷൻ വാൽവിനെയും ഒരു എക്സോസ്റ്റ് വാൽവിനെയും ഓപ്പറേറ്റ് ചെയ്യിക്കുന്നു എന്ന് പറയുന്നു. ഓപ്ഷൻ സി, ഓൺലി പോർട്സ് കവേർഡ് ആൻഡ് അൺകവേർഡ് ബൈ പിസ്റ്റൺ ടു ഇഫക്റ്റ് ചാർജിങ് ആൻഡ് എക്സോസ്റ്റിംഗ്. ഓപ്ഷൻ ഡി പറയുന്നു നൺ ഓഫ് ദി അബവ്. അപ്പോൾ നമ്മൾ 2-സ്ട്രോക്ക് എഞ്ചിൻ്റെ വർക്കിംഗ് കണ്ടു അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ വാൽവുകളൊന്നും കണ്ടില്ല, അല്ലെങ്കിൽ അതിൽ നമ്മൾ ആദ്യത്തെ അത് തമ്മിലുള്ള കമ്പാരിസൺ, വ്യത്യാസം എന്തൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു ദർ ഈസ് നോ വാൽവ്സ് ഇൻ എ 2-സ്ട്രോക്ക് എഞ്ചിൻ അല്ലേ? അങ്ങനെയാണ് എങ്കിൽ ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും തെറ്റാണ്. ദ റൈറ്റ് ആൻസർ ഈസ് 2-stroke cycle engine has only ports covered and uncovered by piston to effect charging and exhausting. ഇവിടെ പോർട്ടുകളാണ് ഉപയോഗിക്കുന്നത് വാൽവുകൾക്ക് പകരം. ആ പോർട്ടുകൾ തുറക്കുകയും അടക്കുകയും ചെയ്യുന്നത് പിസ്റ്റണിൻ്റെ മൂവ്മെൻറ്റിന് അനുസരിച്ചാണ്. അതായത് പിസ്റ്റൺ അതിന് മുൻപിലാണ് നിൽക്കുന്നത് എങ്കിൽ ആ പോർട്ട് അടഞ്ഞിരിക്കുകയാണ്. പിസ്റ്റൺ അതിന് മുൻപിൽ നിന്ന് മാറിയാണ് നിൽക്കുന്നത് എങ്കിൽ ആ പോർട്ട് തുറന്നിരിക്കുകയാണ്. സോ ഓപ്ഷൻ സി ഈസ് ദ റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഇൻ എ 4-stroke സൈക്കിൾ എഞ്ചിൻ ദ 4 ഓപ്പറേഷൻസ് നെയിംലി സക്ഷൻ, കംപ്രഷൻ, എക്സ്പാൻഷൻ ആൻഡ് എക്സോസ്റ്റ് ആർ കംപ്ലീറ്റഡ് ഇൻ ദി നമ്പർ ഓഫ് റെവല്യൂഷൻ ഓഫ് ക്രാങ്ക് ഷാഫ്റ്റ് ഈക്വൽ ടു. ഒരു 4-stroke എഞ്ചിനിൽ സക്ഷൻ, കംപ്രഷൻ, എക്സ്പാൻഷൻ ആൻഡ് എക്സോസ്റ്റ്, ഈ 4 കാര്യങ്ങൾ എത്ര ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ റെവല്യൂഷനിലാണ് കംപ്ലീറ്റ് ആകുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഓൾറെഡി 4-stroke എഞ്ചിൻ്റെ വർക്കിംഗ് ഒക്കെ നമുക്കറിയാം. 4-stroke എഞ്ചിൻ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ 4 സ്ട്രോക്കുകളാണ്. അപ്പോൾ 1 സ്ട്രോക്ക്, ഓരോ സ്ട്രോക്കുകളും 1 സ്ട്രോക്ക് ഈക്വൽ ടു 180 ഡിഗ്രി ഓഫ് ക്രാങ്ക് റെവല്യൂഷനാണ്. അങ്ങനെയാണെങ്കിൽ 2 സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ 1 റെവല്യൂഷൻ ഓഫ് ക്രാങ്ക് ആയി. അങ്ങനെയാണെങ്കിൽ 4 സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ ഈസ് ഈക്വൽ ടു 2 റൊട്ടേഷൻ ഓഫ് ദി ക്രാങ്ക് ഷാഫ്റ്റ്. അപ്പോൾ 4 സ്ട്രോക്ക് 4-stroke എഞ്ചിനാണ് എങ്കിൽ ഒരു സൈക്കിൾ ഓഫ് ഓപ്പറേഷൻ കഴിയുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ 2 റെവല്യൂഷനാണ് നമുക്ക് ലഭിക്കുന്നത്. 1 cycle ഈസ് ഈക്വൽ ടു 2 റെവല്യൂഷൻ. ഒരു ചോദ്യം, ഇനി 2-stroke സൈക്കിൾ എഞ്ചിൻ. അപ്പോൾ ഇവിടെ 2-stroke എഞ്ചിനാണ്. ദ ഓപ്പറേഷൻസ് നെയിംലി സക്ഷൻ, കംപ്രഷൻ, എക്സ്പാൻഷൻ ആൻഡ് എക്സോസ്റ്റ്, ഈ പറയുന്ന 4 ഓപ്പറേഷനുകൾ ആർ കംപ്ലീറ്റഡ് ഇൻ ദി നമ്പർ ഓഫ് റെവല്യൂഷൻ ഓഫ് ക്രാങ്ക് ഷാഫ്റ്റ് ഈക്വൽ ടു. അപ്പോൾ ഈ 4 ഓപ്പറേഷനുകൾ കഴിയുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ എത്ര റൊട്ടേഷനാണ് നമുക്ക് കിട്ടുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം 2-stroke എഞ്ചിൻ എന്ന് പറയുമ്പോൾ അതിൽ എൻറ്റയർ സൈക്കിൾ ഓഫ് ഓപ്പറേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത് 2 സ്ട്രോക്കുകളിലാണ്. ഇനി നമുക്കറിയാം
ക്രാങ്ക് ഷാഫ്റ്റ് 180 ഡിഗ്രി കറങ്ങുന്നത് ഒരു സ്ട്രോക്ക് കഴിയുമ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ 2 സ്ട്രോക്ക് കഴിയുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് വിൽ റൊട്ടേറ്റ് 1 റെവല്യൂഷൻ. 2 സ്ട്രോക്ക് എഞ്ചിനിൽ ഒരു സൈക്കിൾ ഓഫ് ഓപ്പറേഷൻ കഴിയുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഒരു റെവല്യൂഷനാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ചോദ്യം, ഫോർ സെയിം ഔട്ട്പുട്ട്, സെയിം സ്പീഡ് ആൻഡ് സെയിം കംപ്രഷൻ റേഷ്യോ. അപ്പോൾ ഇവിടെ ഔട്ട്പുട്ട് സെയിം ആണ്, അതേപോലെ തന്നെ സ്പീഡ് സെയിം ആണ്, കംപ്രഷൻ റേഷ്യോ സെയിം ആണ്. ദ തെർമൽ എഫിഷ്യൻസി ഓഫ് എ 2-stroke engine, 2-stroke petrol engine as compared to that of 4-stroke cycle petrol engine is. ഇപ്പോൾ തെർമൽ എഫിഷ്യൻസി 2-stroke എഞ്ചിനാണോ 4-stroke എഞ്ചിനാണോ കൂടുതൽ അല്ലെങ്കിൽ കുറവ് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസ് തന്നിരിക്കുന്നു. കൂടുതലാണ്, ഓപ്ഷൻസ് ബി തന്നിരിക്കുന്നു കുറവാണ്, ഓപ്ഷൻ സി തന്നിരിക്കുന്നു സെയിം ആസ് ലോങ് ആസ് കംപ്രഷൻ റേഷ്യോ ഇസ് സെയിം. കംപ്രഷൻ റേഷ്യോ സെയിം ആയി നിൽക്കുന്നിടത്തോളം സെയിം ആണ്. ഓപ്ഷൻ ഡി തന്നിരിക്കുന്നു സെയിം ആസ് ലോങ് ആസ് ഔട്ട്പുട്ട് ഈസ് സെയിം. സോ ദ ആൻസർ ഈസ് ഓപ്ഷൻ ബി ലെസ്. അപ്പോൾ 2-stroke എഞ്ചിന് 4-stroke എഞ്ചിനെ കമ്പയർ ചെയ്യുമ്പോൾ തെർമൽ എഫിഷ്യൻസി കുറവാണ്. തെർമൽ എഫിഷ്യൻസി കൂടുതൽ 2-stroke എഞ്ചിനെയും 4-stroke എഞ്ചിനെയും കമ്പയർ ചെയ്യുമ്പോൾ തെർമൽ എഫിഷ്യൻസി ഈസ് ഹയർ ഫോർ 4-stroke എഞ്ചിൻ. അപ്പോൾ അടുത്തൊരു ചോദ്യം, ദ നമ്പർ ഓഫ് വർക്കിംഗ് സ്ട്രോക്സ് പെർ മിനിറ്റ് ഇൻ കേസ് ഓഫ് 2-stroke IC എഞ്ചിൻ വിൽ ബി ഈക്വൽ ടു. ഇപ്പോൾ ഒരു 2-stroke എഞ്ചിനാണ്. അപ്പോൾ ആ 2-stroke എഞ്ചിനിലെ വർക്കിംഗ് സ്ട്രോക്കുകളുടെ എണ്ണം, അത് എഞ്ചിൻ്റെ സ്പീഡ്, എഞ്ചിൻ്റെ RPM ആണ് N എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവ തമ്മിലുള്ള റിലേഷൻ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ തന്നിരിക്കുന്നു, ഓപ്ഷൻ എ N/2 ആണ്. ഓപ്ഷൻ ബി തന്നിരിക്കുന്നു N ആണ്, അതായത് എഞ്ചിൻ്റെ സ്പീഡിന് സെയിം ആണ്. ഇനി ഓപ്ഷൻ സി തന്നിരിക്കുന്നു 2N ആണ്, ട്വൈസ് ദി എഞ്ചിൻ സ്പീഡാണ്. അടുത്ത ഓപ്ഷൻ തന്നിരിക്കുന്നു 4 times ദി സ്പീഡ് ഓഫ് എഞ്ചിൻ ആണ്. അപ്പോൾ എഞ്ചിൻ്റെ സ്പീഡ് നമ്മൾ മെഷർ ചെയ്യുന്നത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സ്പീഡാണ്. N ഈസ് ദ RPM, റെവല്യൂഷൻസ് പെർ മിനിറ്റ് ഓഫ് ക്രാങ്ക് ഷാഫ്റ്റ് ആണ്. അങ്ങനെയാണ് എങ്കിൽ നമ്പർ ഓഫ് വർക്കിംഗ് സ്ട്രോക്സ് പെർ മിനിറ്റ് ഈസ് ഈക്വൽ ടു ദി RPM, അതായത് Nന് ഈക്വൽ ആണ് ഇൻ കേസ് ഓഫ് 2-stroke എൻജിൻസ്. അടുത്തൊരു ചോദ്യം, വിച്ച് ആസ്പെക്റ്റ് ഈസ് നോട്ട് ട്രൂ, ശരിയല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫോർ എ 2-stroke സൈക്കിൾ എൻജിൻ വെൻ കമ്പയർഡ് വിത്ത് എ 4-stroke സൈക്കിൾ എൻജിൻ. ഇപ്പോൾ ഒരു 2-stroke എൻജിനെ 4-stroke എൻജിനുമായി കമ്പയർ ചെയ്യുമ്പോൾ ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസ് തന്നിരിക്കുന്നു. ഓപ്ഷൻ എ തന്നിരിക്കുന്നു സൈക്കിൾ ഈസ് കംപ്ലീറ്റഡ് ഇൻ 1 stroke ഓഫ് പിസ്റ്റൺ. പിസ്റ്റൻ്റെ ഒരു സ്ട്രോക്കിൽ സൈക്കിൾ കംപ്ലീറ്റ് ആകുന്നു. ഇനി അടുത്ത ഓപ്ഷൻ തന്നിരിക്കുന്നു യൂണിഫോം ടേണിംഗ് മൊമെൻറ്റ് ആൻഡ് ഹെൻസ് ലൈറ്റർ ഫ്ലൈവീൽ. ലൈറ്റർ ഫ്ലൈവീൽ മതിയാകും ഒരു 2-stroke എഞ്ചിന് എന്നാണ് ഓപ്ഷൻ ബി പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ സി പറയുന്നു നോയ്സി എക്സോസ്റ്റ് ആണ്. ഇനി അടുത്ത ഓപ്ഷൻ പറയുന്നു മോർ കൺസംഷൻ ഓഫ് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ. അപ്പോൾ ഇതിൽ ചില കാര്യങ്ങളൊക്കെ 2-stroke എഞ്ചിനെ സംബന്ധിച്ച് ശരിയാണ്, അല്ലേ? ശരിയല്ലാത്തതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മോർ കൺസംഷൻ ഓഫ് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ, അപ്പോൾ അത് 2-stroke എഞ്ചിനെ സംബന്ധിച്ച് ശരിയായ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇനി അടുത്തത് നോയ്സി എക്സോസ്റ്റ്. 2-stroke എഞ്ചിനെ സംബന്ധിച്ച് അതിന് നോയ്സി എക്സോസ്റ്റ് ആണ് ഉള്ളത്. ഇനി യൂണിഫോം ടേണിംഗ് മൊമെൻറ്റ് ആൻഡ് ഹെൻസ് ലൈറ്റർ ഫ്ലൈവീൽ. അപ്പോൾ 2-stroke എഞ്ചിനെ സംബന്ധിച്ച് അവിടെ എല്ലാ സ്ട്രോക്കിലും എല്ലാ റൊട്ടേഷനിലും ഒരു പവർ ജനറേഷൻ ഇൻവോൾവ് ആണ് എന്നുള്ളത് കൊണ്ട് അതിന് ലൈറ്റർ ആയിട്ടുള്ള ഫ്ലൈവീൽ മതിയാകും. അതും 2-stroke എഞ്ചിനെ സംബന്ധിച്ച് ശരിയായൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ ദ ആൻസർ ഈസ് സൈക്കിൾ ഈസ് കംപ്ലീറ്റഡ് ഇൻ 1 stroke ഓഫ് ദി പിസ്റ്റൺ. അപ്പോൾ അത് ഇറ്റ് ഈസ് നോട്ട് ട്രൂ ഫോർ എ 2-stroke എഞ്ചിൻ. അടുത്ത ഒരു ചോദ്യം, സ്കാവിഞ്ചിങ് എയർ മീൻസ്. സ്കാവിഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസ് തന്നിരിക്കുന്നു എയർ യൂസ്ഡ് അണ്ടർ കംപ്രഷൻ. എയറിനെ കംപ്രസ് ചെയ്ത് ഉപയോഗിക്കുന്നതിനെയാണ് സ്കാവിഞ്ചിങ് എന്ന് പറയുന്നത് എന്നാണ് ഓപ്ഷൻ എ പറയുന്നത്. ഓപ്ഷൻ ബി തന്നിരിക്കുന്നു എയർ യൂസ്ഡ് ഫോർ ഫോഴ്സിങ് ദി ബേൺഡ് ഗ്യാസസ് ഔട്ട് ഓഫ് ദി സിലിണ്ടർ ഡ്യൂറിങ് ദി എക്സോസ്റ്റ് പീരിയഡ്. എക്സോസ്റ്റ് നടക്കുന്ന സമയത്ത്
സിലിണ്ടറിനുള്ളിൽ നിന്നും കത്തിക്കഴിഞ്ഞ ഗ്യാസുകളെ എയർ ഉപയോഗിച്ച് പുറത്തേക്ക് കളയുന്നു. അതിനെയാണ് എന്നാണ് പറയുന്നത്. ഓപ്ഷൻ സി പറയുന്നു ഫോഴ്സ്ഡ് എയർ ഫോർ കൂളിംഗ് ദി എൻജിൻ സിലിണ്ടർ. എൻജിൻ സിലിണ്ടറിനെ തണുപ്പിക്കാൻ എയറിനെ ഫോഴ്സ് ചെയ്ത് ഉപയോഗിക്കുന്നു. ഒരു ഫാൻ ഉപയോഗിച്ച് എയറിനെ ആ എൻജിൻ സിലിണ്ടറിനെ മുകളിലേക്ക് തള്ളി വിടുന്നതിനെയാണ് സ്കാവെഞ്ചിങ് എന്ന് പറയുന്നത് എന്നാണ് സി പറയുന്നത്. ഓപ്ഷൻ ഡി ബേൺഡ് എയർ കണ്ടെയ്നിങ് കമ്പസ്റ്റൻ പ്രോഡക്ട്സ് ഉൾപ്പെടുന്ന കത്തിക്കഴിഞ്ഞ ഗ്യാസിനെയാണ് സ്കാവെഞ്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ സ്കാവെഞ്ചിങ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. So scavenging is the process of replacing the exhaust gas in the cylinder. അപ്പോൾ സിലിണ്ടറിൽ നിന്നും കത്തിക്കഴിഞ്ഞ ഗ്യാസിനെ റീപ്ലേസ് ചെയ്യുന്നതാണ്. വിത്ത് ദ ഹെൽപ്പ് ഓഫ് ചാർജ് ഫോർ ദി നെക്സ്റ്റ് സൈക്കിൾ. അപ്പോൾ അടുത്ത സൈക്കിൾ തുടങ്ങാൻ ആവശ്യമായ ചാർജ്, അത് എയർ ഫ്യൂൽ മിക്സ്ചർ ആവാം പെട്രോൾ എഞ്ചിനിൽ, ഇനി എയർ മാത്രമാകാം ഡീസൽ എഞ്ചിനിൽ. അത് ഉപയോഗിച്ച് കത്തിക്കഴിഞ്ഞ ഗ്യാസുകളെ സിലിണ്ടറിൽ നിന്നും പുറത്തേക്ക് കളയുന്നതിനെയാണ് നമ്മൾ സ്കാവെഞ്ചിങ് എന്ന് പറയുന്നത്. ദ ആൻസർ ഈസ് സ്കാവെഞ്ചിങ് എയർ മീൻസ് എയർ യൂസ്ഡ് ഫോർ ഫോഴ്സിങ് ദി ബേൺ ഗ്യാസസ് ഔട്ട് ഓഫ് ദി സിലിണ്ടർ ഡ്യൂറിങ് ദ എക്സോസ്റ്റ് പീരിയഡ്. എക്സോസ്റ്റിൻ്റെ സമയത്ത് എയർ ഉപയോഗിച്ച് സിലിണ്ടറിനുള്ളിലെ കത്തിക്കഴിഞ്ഞ ഗ്യാസുകളെ പുറത്തേക്ക് കളയുന്നതാണ്. അപ്പോൾ 2 സ്ട്രോക്ക് എൻജിൻ്റെ വർക്കിങ്ങുമായി ബന്ധപ്പെട്ട് മുൻപ് ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. 2 സ്ട്രോക്ക് എൻജിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നൊക്കെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സുകൾ വീണ്ടും തുടർന്നും ആവശ്യമാണ് എങ്കിൽ നിങ്ങൾ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായ ഏത് ടോപ്പിക്കാണ് വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടോപ്പിക്ക് നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. ഇനി നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഈ ചാനലിലെ വീഡിയോസ് അത് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. താങ്ക്